ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കൊച്ചുനാളത്തെ ഒരു ഇൻസിഡൻ്റ് അല്ല, ഒരു കഥയാണ്. നടന്ന സംഭവമാണ്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരുപാട് ക്രൂവലാണെന്നൊക്കെ. പക്ഷേ ആ ഒരു സമയത്ത് ആ ക്രൂവാലിറ്റി ഒന്നുമില്ല. കാരണം ക്രൂവാലിറ്റിയൊക്കെ നമുക്ക് തോന്നാറേ ഇല്ല. കാരണം ചെറുപ്പമല്ല, അത്ര കൊച്ചുനാളിൽ നമുക്ക് കിട്ടുന്ന സന്തോഷമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു വലിയ റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ റബ്ബർ തോട്ടത്തിനകത്ത് റബ്ബർ വെട്ടാൻ വരുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ആ റബ്ബർ വെട്ടാൻ വരുന്ന ആളുടെ ഒരു വലിയ സൈക്കിളുണ്ട്. അപ്പോൾ ആ സൈക്കിൾ അവിടെ അടുത്ത് വെച്ചിട്ടാണ് വെട്ടാൻ കയറി പോകുന്നത്. അപ്പോൾ കയറി പോയി കുറച്ച് നേരം ദൂരെ കഴിയുമ്പോഴത്തേക്ക് അയാൾ അങ്ങ് ദൂരെ പോയി എന്ന് ഉറപ്പ് വരുന്ന സമയത്ത് ഞങ്ങൾ ആ സൈക്കിളിൻ്റെ ടയറിൻ്റെ കാറ്റൂരി വിടുന്ന മാത്രമല്ല എൻ്റെ വാൽട്യൂബ് ഉൾപ്പെടെ ഊരി എറിയും. അപ്പം അടുത്തിടയ്ക്ക് അയാൾ മരിച്ചു. അപ്പം ഞാനത് ആ കാര്യം ആലോചിച്ചപ്പം എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്ന സന്തോഷവും കൗതുകമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് നാൾക്ക് ശേഷം അതേ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആ ഒരു വളർച്ചയിലൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് തോന്നും നമ്മുടെ ആ പ്രാരാബ്ധത്തിനകത്ത് എന്ത് കഷ്ടപ്പെട്ടായിരിക്കും. ഞങ്ങൾ ചിലപ്പം അയാൾ പലയിടത്തും പോയി ജോലി ചെയ്തിട്ട് കുറച്ച് പൈസ എടുക്കാൻ പറ്റും. അന്ന് ആ സമയത്ത് നമ്മൾ അയാളുടെ ടൈമാണ് മെനക്കെടുന്നത്. പക്ഷേ പലപ്പോഴും നമ്മളത് ഓർക്കാറില്ല എന്നുള്ളതാണ്. നമ്മുടെ കൗതുകത്തിൽ നമ്മുടെ സന്തോഷം കിട്ടാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൊച്ചുനാളിലാണെങ്കിൽ ഒന്നും നമ്മൾ നോക്കത്തില്ല എന്നുള്ളതാണ്. അപ്പം ഇതേപോലെയാണ്. ഇത് നമ്മുടെ സന്ദർഭത്തിൽ എപ്പോഴും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് അതിനെപ്പറ്റി വിഷമം അറിയത്തില്ല. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ അയാൾക്ക് എന്ത് ദുഃഖമുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് പലരും നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത്, നമ്മൾ മെച്യൂർഡ് അല്ലാത്ത ഒരാളുടെ അടുത്ത് പോയി നമ്മൾ ഒരുപാട് കെയർ കൊടുക്കുന്ന സമയത്ത് അയാൾ ആ മെച്യൂരിറ്റിയോടെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കെയർ അറിയണമെന്നുണ്ടെങ്കിൽ അയാൾ നമ്മുടെ മെച്യൂരിറ്റിയോടെ വന്നിരിക്കണം. നല്ലൊരു മോറലല്ല, ഒന്ന് ചിന്തിച്ച് നോക്കിയേ.